വെറുക്കുന്നവർ പോലും നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസം. അന്ന് നീ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. അന്നേ ദിവസം എല്ലാ തിരക്കുകളും നിനക്ക് വേണ്ടി അവർ മാറ്റിവെക്കും. പക്ഷേ ഇതൊക്കെ കണ്ട് സന്തോഷിക്കാൻ നീ ഈ ലോകത്തുണ്ടാവില്ല. കാരണം ഇതൊക്കെ നടക്കുന്നത് നിന്റെ മരണ ദിവസമാണ്. ജീവിതത്തിൽ ഒരു നിമിഷം പോലും നിനക്ക് വേണ്ടി മാറ്റിവെക്കാത്ത പലരും അന്ന് നിറകണ്ണുകളോടുകൂടി നിന്റെ അടുക്കൽ മണിക്കൂറുകളോളം ഇരിക്കുന്നുണ്ടാകും. ജീവിച്ചിരിക്കുമ്പോ ഒരു നല്ല വാക്ക് പോലും പറയാത്ത പല ആൾക്കാരും അന്ന് നിന്റെ നന്മകളെ കുറിച്ച് വാദോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. സത്യം പറഞ്ഞ നിന്റെ വേണ്ടപ്പെട്ടവരെ പോലും നിന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരേയൊരു മാർഗമാണ് മരണം. മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ലെങ്കിലും നമ്മളൊരു മനുഷ്യനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്, നമ്മളൊരു മനുഷ്യനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത്, നമ്മളൊരു മനുഷ്യനെ യഥാർത്ഥത്തിൽ ചേർത്ത് പിടിക്കുന്നത് പോലും അവന്റെ മരണശേഷമാണ്.